ഹായ് ഹലോ, എൻ്റെ പേര് ഹരീഷ് വിജയൻ. എൻ്റെ വീട് ഇടുക്കി ജില്ലയിലെ കട്ടപ്പന എന്ന് പറയുന്ന സ്ഥലത്ത് ഇരുതാക്കിലാണ് എൻ്റെ വീട്. ഞാനൊരു പ്രൊഫഷണൽ അത്ലറ്റാണ്. എൻ്റെ ചെറുപ്പം ഞാൻ 7th സ്റ്റാൻഡേർഡ് ഓൺവേർഡ്സ് ആണ് ഞാൻ സ്പോർട്സിലേക്ക് വരുന്നത്. എൻ്റെ ചെറുപ്പത്തിൽ എനിക്ക് മാർഷൽ ആർട്സ് ഇങ്ങനെയുള്ളതിനോടെല്ലാം ഇൻട്രസ്റ്റ് ആയിട്ടുള്ളൊരു പേഴ്സണായിരുന്നു ഞാൻ. എൻ്റെ ഫാമിലിയിൽ എൻ്റെ അമ്മയുടെ ബ്രദർ ആളൊരു കരാട്ടെ പഠിക്കുന്ന ഒരു ആളായിരുന്നു. അപ്പം എനിക്ക് ആ ഒരു ഇൻട്രസ്റ്റിൽ എനിക്ക് കരാട്ടെ പഠിക്കണമെന്നായിരുന്നു ആദ്യം ആഗ്രഹം. പിന്നീട് അത് കരാട്ടെ ഞാൻ എൻ്റെ ഒരു ഇഷ്ടം കൊണ്ട് ഞങ്ങളുടെ സ്കൂളിൽ കരാട്ടെ പഠിപ്പിക്കുന്നുണ്ട്. ആ ഒരു മേഖലയിലേക്ക് ഞാൻ കരാട്ടെ പഠിക്കാൻ പോയി. ആദ്യം കരാട്ടെ ക്ലാസ്സിലാണ് സ്റ്റാർട്ട് ചെയ്തു. കരാട്ടെ ഇഷ്ടപ്പെട്ടു. അങ്ങനെ കരാട്ടയിലേക്ക് കുറച്ച് നാൾ വർക്ക് ചെയ്ത് കാര്യങ്ങളെല്ലാം വന്നു. പിന്നെ കരാട്ടെ ബ്ലാക്ക് എടുത്തു. അത് കഴിഞ്ഞ് പക്ഷേ എനിക്ക് കരാട്ടയ്ക്ക് കോമ്പറ്റീഷൻ കാര്യങ്ങൾ അങ്ങനെയൊന്നും പോകുന്നില്ലായിരുന്നു. അപ്പം നമുക്ക് ഈ ചെറുപ്പത്തിൽ ഈ പരിപാടിയെല്ലാം പോകുമ്പോൾ ഇൻട്രസ്റ്റ് എന്ന് പറയുമ്പോൾ എന്താ ഇടിക്കണം ഇടി പഠിക്കണം ആ ഒരു ഇതാണല്ലോ. ചെറുപ്പകാലത്തിൽ എല്ലാവരും അങ്ങനെ ആയിരിക്കും ഈ ഇടിക്കാനും പഠിക്കും അങ്ങനൊരു ഇൻട്രസ്റ്റോടെയാണ് ഇതെല്ലാം പോകുന്നത്. അപ്പം ഓരോരുത്തർക്കും ഓരോ ഇതില്ല. ചിലർ അക്കാഡമിക്കിൽ നല്ലതായിരിക്കും, ചിലർ സ്പോർട്സിൻ്റെ ഇതിലേക്ക് ബെറ്റർ ആയിരിക്കും, ചിലർ ബോത്തിലും രണ്ടിലും നല്ല പെർഫോമൻസ് ഉണ്ടാകും. കരാട്ടെ അങ്ങനെ കോമ്പറ്റീഷൻ കാര്യങ്ങളൊന്നും അത്ര അങ്ങനെ പോകാൻ പറ്റിയിട്ടില്ല. അങ്ങനെ ചെറുപ്പത്തിലെ കുഞ്ഞു കുട്ടികളാണെന്നു ഞങ്ങളെ കൊണ്ടുപോയിട്ടുണ്ടായില്ല. അങ്ങനെയാണ് ഞാൻ ജൂഡോയ്ക്ക് പിന്നെ ചേരുന്നത്. അവിടെയാണ് എൻ്റെ കരിയറിലേക്ക് മാറ്റങ്ങളും കാര്യങ്ങളും വന്ന് കുറേ കയറിയത്. പിന്നെ ഞാൻ എൻ്റെ 7th സ്റ്റാൻഡേർഡ് തൊട്ട് അവസാന സ്കൂളിലാണ് ഞാൻ എൻ്റെ ജൂഡോയുടെ ക്ലാസ് ആരംഭിക്കുന്നത്. അപ്പം എൻ്റെ കോച്ച് ഷൈജു ചെറിയാൻ എന്ന് പറഞ്ഞ സാറാണ്. ഇപ്പോഴും ഞാൻ സാറിൻ്റെ കീഴിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അവിടുന്ന് 8 to 10 വരെ ഞാൻ പിന്നീട് അവിടുന്ന് നെടുങ്കണ്ടം സ്പോർട്സ് കൗൺസിലിൻ്റെ ഹോസ്റ്റലിലേക്കാണ് പോയത്. 3 വർഷം അവിടെ കൗൺസിലിൽ വർക്ക് ചെയ്തു. അപ്പം ജൂഡോയുടെ കാര്യങ്ങൾ ഹോസ്റ്റലിൽ നിന്ന് വർക്കൗട്ട്, മോർണിംഗ് സെക്ഷൻ വർക്കൗട്ട്, ഈവനിങ് സെക്ഷൻ വർക്കൗട്ട്, അങ്ങനെ വർക്കൗട്ട് കാര്യങ്ങളായി പോയി. പിന്നീട് എൻ്റെ +1 +2 ജീവിതകാലം ഞാൻ എറണാകുളത്ത് ശങ്കര കോളേജിലേക്ക് കൗൺസിലിലേക്ക് അങ്ങോട്ടേക്ക് ഹോസ്റ്റലിലേക്ക് പോയി. പിന്നീട് എൻ്റെ ഡിഗ്രി എല്ലാം ഞാൻ അവിടെ ശ്രീശങ്കര കോളേജിലാണ് വർക്ക് ചെയ്തതും കാര്യങ്ങളും എൻ്റെ പ്രാക്ടീസും ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തതും അവിടെയാണ്. ഇപ്പം ഞാൻ കറണ്ടായിട്ട് ജൂഡോയിൽ നിന്ന് വന്ന ബാക്കിയുള്ള ഗെയിംസ് ഉണ്ട്. സാംബോ, ജുജിത്സു, കുറാഷ്. അല്ലാതെ തന്നെ ഞാൻ ജൂഡോ കോച്ചായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. കോച്ചാണ്, പ്രൊഫഷണൽ കോച്ചും ആണ്. അപ്പം പിന്നീട് എല്ലാവർക്കും എല്ലാ പ്ലെയേഴ്സിനും ഒരു കോച്ചാകാൻ അധികം ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. അതിന് ഒരു നമ്മുടെ പീക്ക് പെർഫോമൻസ് ചെയ്യുന്ന ടൈമിൽ കോച്ചാകാൻ ഏതൊരു കാലഘട്ടത്തിലും നമുക്ക് പറ്റുന്ന കാര്യമാണ്. നമുക്കൊരു അച്ചീവ്മെൻറ്റ് മാക്സിമം നമുക്ക് എയിം ചെയ്ത് നമുക്ക് നേടാൻ പറ്റുന്നൊരു ടൈം ഉണ്ടാവും എല്ലാവർക്കും. ആ ഒരു ടൈമിൽ നമ്മൾ മാക്സിമം അച്ചീവ്മെൻറ്റുകൾ എത്തിച്ചതിന് ശേഷം ആർക്കും എല്ലാവരും പിന്നീടാണ് കോച്ചിങ് ഫീൽഡിലേക്ക് വന്നത്. എനിക്കും ആ ഒരു ആഗ്രഹമാണ് കോച്ചിങ് ഫീൽഡിലേക്ക് ഇപ്പോഴേ ഇറങ്ങേണ്ട. ഇപ്പം നമ്മുടെ പെർഫോമൻസ് ബൂസ്റ്റ് ചെയ്യുക, മാക്സിമം ഒരു മെഡൽ എത്തിക്കുക, അതാണ് എൻ്റെ ലക്ഷ്യം. ഇപ്പം ഞാൻ റെസ്ലിംഗ് ചെയ്യുന്നുണ്ട്. സാംബോ, ജുജിത്സു, ജൂഡോ ഈ ഗെയിംസിലാണ് ഞാൻ ഇപ്പം കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അത് ജൂഡോ ആണ് മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. ഇതെല്ലാം കോമ്പാറ്റ് സ്പോർട്സ് ആണ്, ഗ്രാപ്ലിംഗ് ഗെയിമാണ് ഇതെല്ലാം. ഇത് ജൂഡോ ഒരു ജാപ്പനീസ് സ്പോർട്ടാണ്. ജൂഡോ, ജുജിത്സു എല്ലാം ജാപ്പനീസ് ആണ്. സാംബോ ഒരു റെസ്ലിംഗ് ജൂഡോ മിക്സ് ആയിട്ടുള്ളൊരു കോമ്പാറ്റ് സ്പോർട്ടാണ്. ഇതിൽ തന്നെ നമ്മുടെ കരാട്ടെ, കുംഫു എല്ലാം പോലെ ഡയറക്റ്റ് അറ്റാക്ക് ആയിട്ടുള്ള പഞ്ച്, കിക്ക്, അങ്ങനെ ഫൈറ്റിങ്ങും ഉണ്ട്, ഫുൾ കോണ്ടാക്ട് ഉണ്ട്. പിന്നെ ഗ്രാപ്ലിംഗ് സെക്ഷൻ പോലെ ഉണ്ട്, നേവാസ, അങ്ങനൊരു സെക്ഷനായിട്ടാണ് കോമ്പറ്റീഷൻ നടക്കുന്നത്. ഇപ്പം ഇത്ര വർഷത്തെ എൻ്റെ ഒരു 13 വർഷം ആയി ഈ ഫീൽഡിലുണ്ടായിട്ട് ഇപ്പം എല്ലാവരുടെയും ലക്ഷ്യം ഇന്ത്യക്ക് വേണ്ടി കളിക്കുക, അല്ലെ ഇന്ത്യക്ക് ഒരു മെഡൽ അടിക്കുക, ഒരു ഒളിമ്പിക്സിലേക്ക് എത്തുക എന്നുള്ളതാണ് എല്ലാവരുടെയും ലക്ഷ്യം. ഇപ്പം എൻ്റെ ടൈം എൻ്റെ ഒരു പീക്ക് ലെവലിലേക്ക് എനിക്ക് ഇപ്പോഴാണ് കാര്യങ്ങൾ വർക്ക് ചെയ്ത് എത്തിക്കാൻ പറ്റുന്നത്. ചിലർക്ക് അച്ചീവ്മെൻറ്റ് ഫാസ്റ്റായിട്ട് എത്തിക്കുന്നവരുണ്ട്. ഇപ്പം സൗത്ത് ഏഷ്യൻ ഗെയിംസിലേക്ക് സാംബോയ്ക്ക് എനിക്ക് സെലക്ഷൻ കിട്ടിയിരിക്കുകയാണ്. അത് ഈ വരുന്ന മാസം 5th വരെയാണ്. ഈ മാസം ലാസ്റ്റ് തൊട്ട്, അതായത് October 30 ഈ വരുന്ന November 5 വരെയാണ് ഡേറ്റ് വന്നിരിക്കുന്നത്. ധാക്കയെ വെച്ചാണ് മത്സരം നടക്കുന്നത്. ഐ ഹോപ്പ് ഗോൾഡ് മെഡൽ തന്നെ എനിക്ക് അടിക്കാൻ പറ്റും എന്നാണ് എൻ്റെ പ്രതീക്ഷയും വിശ്വാസവും. കോമ്പറ്റീഷനിലേക്ക് കിട്ടാൻ സ്റ്റേറ്റ് ലെവലും നാഷണൽ ലെവലും കോമ്പറ്റീഷൻസ് ഉണ്ടായിരുന്നു. കോമ്പറ്റീഷൻ നല്ല ടഫ് ഉണ്ടായിരുന്നു, സ്റ്റേറ്റും നാഷണൽസ് എല്ലാം. അപ്പം ഇനി വരുന്ന കോമ്പറ്റീഷൻസും അതിലും ടഫാണെന്നറിയാം. അപ്പം ഈ വരുന്ന കോമ്പറ്റീഷനിൽ സൗത്ത് ഏഷ്യൻ 9 കൺട്രീസാണ് കോമ്പറ്റീറ്റീവ് ചെയ്യുന്നത്. ഇപ്പം കഴിഞ്ഞ നാഷണൽസിലെല്ലാം, കഴിഞ്ഞ നാഷണൽസ് സ്റ്റേറ്റ് വന്ന ഗോൾഡും മെഡൽസിൻ്റെ പെർഫോമൻസിൻ്റെ ബേസിലാണ് ഇപ്പം ഇതിലേക്ക് എനിക്ക് കിട്ടിയിരിക്കുന്നത്. നമ്മുടെ സ്പോർട്സ് ഫീൽഡ് എന്ന് പറയുമ്പം, സ്പോർട്സ് എന്നല്ല, ഏതൊരു ഫീൽഡിലും നമുക്ക് വർക്കൗട്ടും പ്രാക്ടീസും കാര്യങ്ങളും കൊണ്ട് മാത്രം ഒരു നമ്മുടെ പീക്ക് ലെവലിലേക്കും ഒരു മെഡൽ ജേണിയിലേക്ക് നമുക്ക് എത്താൻ പറ്റില്ല. അങ്ങനെയാണ് എനിക്ക് മനസ്സിലാക്കിയേക്കുന്ന കാര്യം. അങ്ങനെയാണ് നമ്മുടെ മൈൻഡ് എല്ലാം, നമ്മൾ ഒരു 100% വർക്കൗട്ടും കാര്യങ്ങളെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മുടെ മൈൻഡ് ഓക്കെ അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ആ കോമ്പറ്റീഷൻ ടൈമിൽ നമ്മുടെ എന്തൊക്കെയാണ് നമ്മൾ വർക്ക് ചെയ്യുന്നതിനൊപ്പം നമ്മുടെ മൈൻഡ് ചിന്തിച്ചില്ല, പ്രവർത്തിച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നന്നായി ചെയ്യാൻ പറ്റില്ല കോമ്പറ്റീഷൻ. ഞങ്ങൾക്ക് സൈക്കോളജിസ്റ്റിൻ്റെ സെക്ഷൻ ഉണ്ട്. ഇപ്പം ഞാനിപ്പോൾ NSA നെടുങ്കണ്ട സ്പോർട്സ് അസോസിയേഷനിലാണ് വർക്ക് ചെയ്യുന്നത്. അവിടെ അസിസ്റ്റൻറ്റ് കോച്ചായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ പ്ലെയറുമാണ്. അപ്പം ഞങ്ങൾക്ക് അവിടെ സൈക്കോളജിസ്റ്റിൻ്റെ സേവനമുണ്ട്. പിന്നെ ന്യൂട്രീഷൻസ് ഉണ്ട്, സ്ട്രെങ്ത് ആൻഡ് കണ്ടീഷൻ്റെ സെക്ഷൻസ് ഉണ്ട്.
ഇതെല്ലാം ഓരോ വേണ്ട വേണ്ട നമുക്ക് കാര്യങ്ങളുണ്ട്. എല്ലാം നമ്മളൊരു ഗ്രാസ് റൂട്ട് ലെവലാണ് ഇപ്പോൾ അവിടെയുള്ള കുട്ടികളെ അടക്കം നമ്മളവിടെ വർക്ക് ചെയ്ത് എത്തിക്കുന്നത്, ചെറിയ കുഞ്ഞുങ്ങളടക്കം. അപ്പം ചെറിയ കുഞ്ഞിലെ അടുത്തിട്ട് ഇപ്പം നമ്മുടെയൊക്കെ രാജ്യത്ത് നമ്മുടെ ഒരു ഇവിടെ സ്പോർട്സിൽ എത്രത്തോളം പിന്നോക്കം എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഒരു ഗ്രൗണ്ട് ഉണ്ടായി തന്നെ അതിൻ്റെ അവസ്ഥ വളരെ ശോചനീയ അവസ്ഥയായിരിക്കും. അപ്പം നമ്മുടെ ഈ നാട്ടിൽ കുട്ടികൾക്ക് അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് സ്പോർട്സും കാര്യങ്ങളെല്ലാം. പുറത്ത് ചൈന, ജപ്പാൻ ഇങ്ങനെയുള്ള എല്ലാ കൺട്രീസിലും സ്കൂളിലെല്ലാം ഒരു 1 hour എന്ന് പറഞ്ഞാൽ മാർഷൽ ആർട്സ് എല്ലാം വളരെ അത്യാവശ്യമാണ്. ഒരു കുട്ടിക്ക് അവിടെ മാർഷൽ ആർട്സ് ഇല്ലാണ്ട് അവരെ അങ്ങനെ നോക്കാൻ പറ്റില്ല. ആ ഒരു ചൈനയിലും ജപ്പാനിലും അതെല്ലാം മസ്റ്റ് എന്ന് പറയുന്നത് മസ്റ്റ്. അപ്പം നമ്മുടെ നാട്ടിൽ സ്പോർട്സിൻ്റെ ഒരു ഇമ്പ്രൂവ്മെൻറ്റും കാര്യങ്ങളും ഒരുപാട് എത്തേണ്ടതുണ്ട്. അപ്പം ഇപ്പം നമ്മൾ ആ ഒരു മെത്തേഡ് ഒളിമ്പിക് ലെവലിലേക്കാണ് കുട്ടികളെ എത്തിക്കാൻ നോക്കുന്നത്. ഗ്രാസ് റൂട്ട് ലെവലിലാണ് വർക്കൗട്ടും കാര്യങ്ങളെല്ലാം തീർത്തും ചെറിയ കുട്ടികളിൽ നിന്നും അവർക്ക് ഒരു കുട്ടിക്ക് അവനിഷ്ടമുള്ള ഗെയിം, ചിലപ്പം നമ്മൾ ഒരു കുട്ടീനെ ഇന്ന ഗെയിം ചെയ്യണം എന്ന് പറഞ്ഞ് ഉന്തിത്തള്ളി വിടുന്നതിലല്ല. അപ്പം അവൻ വളർന്നു വരുമ്പം അവൻ്റെ ടാലൻറ്റ് അനുസരിച്ചും ആ കുട്ടിക്ക് ഇഷ്ടമുള്ള ഗെയിമിലേക്ക് എത്തിപ്പെടാൻ പറ്റുന്ന രീതിയിൽ ചിലർക്ക് ചിലപ്പം പവർ ലിഫ്റ്റിംഗ് ആയിരിക്കും ബെറ്റർ. വളർന്നു വരുമ്പോൾ അവൻ്റെ ഫിസിക്കും ശരീരവും ജനറ്റിക്കായിട്ട് കിട്ടുന്ന സ്ട്രെങ്തും ഒക്കെ ചിലപ്പോൾ അതിന് യൂസ് ആകും. ചിലർക്ക് ബോക്സിംഗ് ആവാം, ചിലർക്ക് ഫ്ലെക്സിബിൾ ആയിട്ടുള്ള വേറെ ഗെയിംസ് ആയിരിക്കാം. കുട്ടികളും ആൾക്കാരനുസരിച്ചാണ് ഇപ്പം വർക്ക് ചെയ്തെത്തുന്നത്. ഞങ്ങളുടെ വർക്കൗട്ട് സെക്ഷൻ എല്ലാം സ്ട്രഗിളാണ്. സ്ട്രഗിൾ ഇല്ലാണ്ട് സ്പോർട്സ്മാൻ്റെ ലൈഫെല്ലാം വളരെ സ്ട്രഗിളാണ്. എല്ലാം നമുക്ക് ഒരു വർക്ക് ചെയ്യുമ്പോൾ ആൾക്കാർക്ക് കാണുമ്പം അത്ര ബുദ്ധിമുട്ടായിട്ട് എല്ലാം കാണുന്നവർക്ക് ഒരു സിമ്പിളായിട്ട് തോന്നും. പക്ഷേ നമ്മൾ കഷ്ടപ്പെടുന്നതിന് നമുക്ക് മാത്രമേ അറിയത്തുള്ളൂ. വർക്കൗട്ടും കാര്യം എല്ലാം അറിയത്തുള്ളൂ. ഏതൊരു കാര്യമുള്ള അങ്ങനെ തന്നെയാണ് വർക്കൗട്ട് സെക്ഷൻ. ഞങ്ങൾക്ക് ഇപ്പം ഞാൻ ചെയ്യുന്ന മെത്തേഡ് എനിക്ക് മോർണിംഗ് ഞാൻ വെയ്റ്റ് ട്രെയിനിങ്ങാണ് ഇപ്പം ഫോക്കസ് ചെയ്യുന്നത്, മോർണിംഗ് സെക്ഷൻ. പിന്നെ ഈവനിങ് ഞാൻ മാറ്റ് വർക്കും കാര്യങ്ങളും ആയിരിക്കും. ഇതിനിടയ്ക്ക് ഞങ്ങൾ ഹിൽ വർക്കൗട്ട് കാര്യങ്ങൾ അല്ലാണ്ട് എൻഡ്രൻസ് വർക്കൗട്ടും ഉണ്ടാകും. റണ്ണിങ് കാര്യങ്ങളും മോർണിംഗ് ഇടയ്ക്ക് ചെയ്യുന്നുണ്ട്. മോസ്റ്റ് ഇപ്പം കോമ്പറ്റീഷൻ ആയതുകൊണ്ട് അധികം ലോഡ് കൊടുക്കുകയും ചെയ്യണം. എന്നാൽ തന്നെ ലോഡ് കൊടുക്കാതെ നമുക്ക് ഒരു നമ്മുടെ ഫിറ്റ്നസ് കാര്യങ്ങളും ഒരുപാട് ഇഞ്ചുറി ഒന്നും വരാണ്ട് കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചാണ് ഇപ്പോൾ വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഈവനിങ് വർക്കൗട്ട് എന്ന് പറയുമ്പം ഗ്രൗണ്ടിൽ ഫൈറ്റിംഗ് സെക്ഷൻ, ഗ്രൗണ്ട്, ഗ്രാപ്ലിംഗ്, ചോക്കിംഗ്, ബ്ലോക്കിംഗ് അങ്ങനെ എല്ലാ സെക്ഷനിലും വർക്കൗട്ടും കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. വർക്കൗട്ടിൻ്റെ ടൈം ഒരു ഈവനിങ് 2.5 hours. മോർണിംഗ് സെക്ഷൻ 6 to 8:30 വരെയാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. ഒരു അച്ചീവ്മെൻറ്റ്സും ഒറ്റയ്ക്ക് ചിലതൊന്നും നേടാൻ പറ്റില്ല. ഇപ്പം നമ്മുടെ അച്ചീവ്മെൻറ്റ്സിൽ എപ്പോഴും നമ്മളൊപ്പം നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ടാവും. നമ്മുടെ ഫ്രണ്ട്സ് ഉണ്ടാവും, കോച്ചസ് ഉണ്ടാവും, നമുക്ക് സപ്പോർട്ടീവായിട്ട് നടക്കുന്ന നമ്മുടെ എല്ലാവരും, നമ്മുടെ ഫാമിലി ഉണ്ടാവും. ഈ ഒപ്പമുള്ളവരെ എല്ലാവരും സപ്പോർട്ട്. എനിക്ക് ഒറ്റയ്ക്ക് എൻ്റെ വർക്കൗട്ട് കാര്യങ്ങളും കൊണ്ടോ അല്ല ഞാൻ ചെയ്യുന്ന ഫൈറ്റ് എൻ്റെ ഒപ്പം ഓപ്പോസിറ്റ് എൻ്റെ ഒപ്പം പാർട്ട്നറായിട്ടുള്ളൊരു ഒരു ഫൈറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാനായിട്ട് വെയിറ്റ് ട്രെയിനിങ്ങിലെല്ലാം സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരും വർക്കൗട്ടും കാര്യങ്ങളും ഉള്ളപ്പോഴാണ് എനിക്കും ഇമ്പ്രൂവ് ആകാൻ പറ്റുന്നത്, അപ്പോൾ അവർക്കും ഇമ്പ്രൂവ് ആകാൻ പറ്റുന്നത്. ജേണി ഈസ് ഓൾവേസ് ടഫ് ബട്ട് വി ആർ മൂവിങ് ഓൺ ഓൾവേസ്. എനിക്കിപ്പോൾ 26 years. ഇപ്പം 26 years എനിക്ക് എൻ്റെ ഒപ്പം എൻ്റെ ഒപ്പം പഠിച്ചവർ ഓരോ ജോബ് ആയി പോകുന്നവരുണ്ട്, മൈഡായവരുണ്ട്, അൺമൈഡായിട്ട് ഇപ്പോഴും ജോബില്ലാതെ വേറെ ഫീൽഡ് നടക്കുന്നവരുണ്ട്. എല്ലാവർക്കും ഓരോ ലക്ഷ്യങ്ങളുമായിട്ട് പോകുന്നുണ്ട്. അപ്പം എൻ്റെ അടുത്ത് ചിലർ പറയും നിനക്ക് ജോലിക്ക് പോയിക്കൂടെ, അത് പൊയ്ക്കൂടെ, ഇത് പൊയ്ക്കൂടെ. പക്ഷേ എനിക്കും ചിലപ്പോൾ ഒക്കെ നമ്മുടെ മൈൻഡിങ്ങനെ ഓരോ വർത്തമാനം കേൾക്കുമ്പോൾ നമുക്കും തോന്നും നിർത്തി പോകണോ, അല്ല ചിലപ്പോൾ നമ്മൾ നമുക്ക് ഈ ഡീമോട്ടിവേറ്റ് ആവുന്ന ടൈമുണ്ടാവും. നമുക്ക് എപ്പോഴും ആ ഒരു കാര്യം മോട്ടിവേഷൻ എപ്പോഴും കിട്ടില്ല. പക്ഷേ നമുക്ക് ഡിസിപ്ലിൻ ഒരു കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന മോർണിംഗ് സെക്ഷൻ, വൈകിട്ട് ഈവനിങ് സെക്ഷൻ, നമ്മൾ അതിനേക്കൊരു നമ്മൾ ചെയ്യണം എന്നുള്ളൊരു മനസ്സുകൊണ്ടുള്ളൊരു തീരുമാനവും അർപ്പണബോധവും ആ ഡിസിപ്ലിൻ കീപ്പ് ചെയ്യുമ്പോഴാണ് എനിക്ക് തോന്നുന്നത് എപ്പോഴും അതിലേക്ക് പിന്നെ എത്തിപ്പെടാൻ പറ്റുന്നത്. കാര്യം നമുക്ക് എപ്പോഴും ഒരാൾ നമ്മളെ ഹാപ്പിയാക്കി ഇങ്ങനെ മോട്ടിവേറ്റ് ചെയ്ത് അത് ചെയ്ത് പുഷ് ചെയ്യാൻ നമ്മളെ എപ്പോഴും ഉണ്ടാവില്ല. ചിലപ്പോൾ നമ്മുടെ ഫാമിലീസ് പോലും നമ്മുടെ അടുത്ത് ഫാമിലിയിൽ നിന്നും ഫ്രണ്ട്സും കുറേ എനിക്കിങ്ങനെ നിനക്ക് എന്തോ ഇനി എന്തിനാണ് ഇത് പോകുന്നത്, ഇത്രയും ഉണ്ടായിട്ട് നിനക്ക് ജോലി കിട്ടിയില്ല, മെഡൽ കിട്ടിയില്ല. പക്ഷേ ഇനി എനിക്കത് പ്രൂവ് ചെയ്യാൻ പറയാൻ പറ്റും, എനിക്കൊരു ഇന്ത്യക്ക് വേണ്ടി കളിക്കാൻ ഞാൻ ആഗ്രഹിച്ചൊരു ലെവലിലേക്ക് എനിക്കിപ്പോൾ എത്താൻ പറ്റി. ഇനി എനിക്ക് എൻ്റെ പീക്ക് ലെവൽ പെർഫോമൻസ് ഞാൻ വന്നിടത്തുനിന്ന് എനിക്ക് ഡൗൺ ആയിപ്പോയി കുറച്ച് മൊമെൻ്റ് ഉണ്ടായിരുന്നു. മെഡല് ഞാൻ എൻ്റെ ഹോസ്റ്റലിൽ നിന്ന് വർക്കൗട്ടും കാര്യങ്ങളൊക്കെ ഒരു നല്ല പെർഫോമൻസ് എത്തി നിന്ന ടൈമിൽ ഹോസ്റ്റലിൽ നിന്ന് എൻ്റെ കോഴ്സ് കംപ്ലീറ്റ് ആയി ഇറങ്ങി പിന്നെ നാട്ടിലേക്ക് വരേണ്ട ഒരു അവസ്ഥ വന്നു. പിന്നെ വർക്കൗട്ട് സെക്ഷന് വിടുന്നപ്പം നല്ലൊരു ഓപ്ഷനും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടുണ്ടായില്ല. അത് കഴിഞ്ഞ് പിന്നെ കൊറോണയുടെ കുറച്ച് ഗ്യാപ്പും കാര്യങ്ങളെല്ലാം വന്നപ്പം നല്ലൊരു ഇതായിരുന്നു. അതേ ടൈമിൽ എൻ്റെ നമുക്കെപ്പോഴും സ്റ്റാർട്ട് ചെയ്യാൻ എളുപ്പമാണ്, പക്ഷേ ചില ടൈം സ്റ്റാർട്ട് ചെയ്തൊരു ലെവലെത്തിച്ചിട്ട് പിന്നെ അവിടുന്ന് ഡൗൺ ആയിടത്തുനിന്ന് പിന്നെ പൊന്തിക്കയറി വരണമെങ്കിൽ കാര്യം നമ്മൾ വർക്കൗട്ടും കാര്യങ്ങളും ചെയ്യാതിരിക്കുന്ന സമയത്തെല്ലാം നമ്മുടെ ഒപ്പോണൻസ് എല്ലാം ആ സമയം വർക്കൗട്ടും പ്രാക്ടീസും ചെയ്തുകൊണ്ടിരിക്കുക. ഇന്നൊരു ദിവസം ഞാൻ വർക്കൗട്ട് ചെയ്തില്ലെങ്കിൽ എൻ്റെ ഓപ്പോസിറ്റ് ചെയ്യുന്ന ആൾ ഇന്നും അതിന് അവർ ജയിക്കാനായിട്ട് ചെയ്തുകൊണ്ടിരിക്കുക. നമ്മൾ ചെയ്താലും ചെയ്തില്ലെങ്കിലും ആരും ഒന്നും കെയർ ചെയ്യില്ല, നമ്മൾ ചെയ്താൽ നമുക്ക് മാത്രമേ ഉണ്ടാവും.
നമുക്ക് വേണ്ട കാര്യങ്ങൾ നമ്മൾക്ക് മാത്രമേ അറിയത്തുള്ളൂ. നമുക്ക് എത്രത്തോളം അതിന് നമ്മൾ സ്നേഹം കൊടുക്കുന്നുണ്ട്, വാല്യൂ കൊടുക്കുന്നുണ്ട് എന്നുള്ള കാര്യം നമുക്കേ അറിയത്തുള്ളൂ. അത് പുറത്ത് നിൽക്കുന്ന ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരാൾക്ക് അത് സൊസൈറ്റി അങ്ങനെ കാണണമെന്നില്ല. നമ്മൾ ജയിച്ചു വന്നു കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യും, ക്ലാപ്പ് ചെയ്യും. പക്ഷെ നമ്മൾ കയറുന്ന സ്ട്രഗിളൊന്നും ആരും കാണണമെന്നില്ല. ആ ഒരു നമ്മുടെ പാത്ത് നമ്മൾ തന്നെ വേണം ഒരുക്കാൻ. സൊസൈറ്റി എപ്പോഴും നമ്മളെപ്പോഴും ഉണ്ടാവണമെന്നില്ല, ഫ്രണ്ട്സ് ഉണ്ടാവണമെന്നില്ല, ഫാമിലി ഉണ്ടാവണമെന്നില്ല. കീപ് മൂവിങ് എന്ന് ഞാൻ ഇപ്പോഴും ആഗ്രഹിക്കുന്നത്. തോൽവികളുണ്ടാവും, ചിലപ്പോൾ ഞങ്ങൾ ഡീമോട്ടിവേറ്റ് ആകുമ്പം എൻ്റെ അമ്മ എപ്പോഴും എനിക്ക് ഭയങ്കര സപ്പോർട്ടീവാണ്. ഡീമോട്ടിവേറ്റ് ആവുന്ന ടൈമിലും അമ്മ എന്നെ കുറേ എപ്പോഴും മോട്ടിവേറ്റ് ചെയ്യും, എന്നെ പുഷ് ചെയ്യാറുണ്ട്. ഇപ്പോഴും നമ്മൾ ഞാൻ ഡൗൺ ആവുന്ന ടൈമിൽ ഞാൻ എൻ്റെ അമ്മയുടെ മുഖമാണ് ഓർമ്മ വരുന്നത്. അപ്പം അമ്മേനെ ഓർക്കുമ്പോൾ നമുക്ക് ഒന്നുകൂടെ ഒന്ന് പുഷ് ചെയ്യാൻ തോന്നും. അവരെല്ലാം പ്രൗഡാക്കുന്ന ഒരു മൂവിലേക്ക് എനിക്കിപ്പം എത്തിപ്പെടാൻ പറ്റും, പറ്റിയിട്ടുണ്ട്. ഈ മൂവ്മെൻറ്റ് ഇനിയും ഞാനത് എൻ്റെ പീക്ക് ലെവൽ പെർഫോമൻസിലേക്ക് ഇനി വരുന്ന ഈ കോമ്പറ്റീഷൻ മെഡലടിച്ചിട്ട് എനിക്ക് വേൾഡ് ഇൻഡോർ ഗെയിംസാണ് എൻ്റെ ലക്ഷ്യം. ആ ഈ വരുന്ന കോമ്പറ്റീഷൻ സൗത്ത് ഏഷ്യൻ മെഡലടിച്ചിട്ട് ആ കോമ്പറ്റീഷൻ പോകണം എന്നാണ് എൻ്റെ ടാർഗറ്റ് ഞാനിപ്പോൾ ചെയ്തിരിക്കുന്നത്, അടുത്ത ഫോക്കസ് ചെയ്തിരിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള അടുത്ത ഗെയിംസ്, അടുത്ത ഏഷ്യൻ ചാമ്പ്യൻഷിപ്പ്സ്, പിന്നെ ജൂഡോയിൽ വരുന്ന കോമ്പറ്റീഷൻസ് എല്ലാമാണ് ഇനി കാൽക്കുലേറ്റ് ചെയ്ത് പോകുന്നത്. സ്പോർട്സിന് പ്രാധാന്യം നമ്മുടെ നാട്ടിൽ എത്രത്തോളമാണ്, എല്ലാം എല്ലാവർക്കും ഓരോ ഗെയിമിലും കിട്ടുന്നൊരു വാല്യൂ ഡിഫറൻ്റാണ്. ഇപ്പം നമ്മൾക്കറിയാം ക്രിക്കറ്റ് എത്രത്തോളം ആൾക്കാർക്ക് ഇഷ്ടമാണ്, എന്തത്തോളം ബെറ്റർ ആണെന്നുള്ളൂ. പക്ഷേ ഇപ്പം ഈ കഴിഞ്ഞാഴ്ചയാണ് ന്യൂസ് വന്നത്, ക്രിക്കറ്റും ബാക്കിയുള്ള ഒരു 5 ഗെയിംസ് ഒളിമ്പിക്സിലേക്ക് അപ്രൂവ് ആകുന്നു എന്നുള്ളൊരു കാര്യം നമുക്ക് സന്തോഷമായിട്ട് അറിയാൻ പറ്റി. അങ്ങനൊരു ഇപ്പം ഇന്ത്യൻ സ്പോർട്സ് ഫെഡറേഷൻ അങ്ങനൊരു കാര്യങ്ങൾ ന്യൂസെല്ലാം പുറത്തുവിട്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ നമ്മുടെ നാട്ടിലിപ്പം ഒരുപാട് ടാലൻറ്റഡ് ആയിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. നമുക്ക് പവർ ലിഫ്റ്റിംഗ് ആണെങ്കിൽ വെയ്റ്റ് ലിഫ്റ്റിംഗ്, ഏറ്റവും നല്ല റണ്ണിങ് ആയിട്ടുള്ള അത്ലറ്റ്സ്, എല്ലാത്തിലും മലയാളികൾ, നമ്മൾ സൗത്ത് ഇന്ത്യൻസ് വളരെ നല്ലൊരു ബെസ്റ്റ് ആയിട്ടുള്ള ആൾക്കാരാണ്. മലയാളികൾ അടിപൊളിയാണ്. പ്രത്യേകിച്ച് നമുക്ക് എല്ലാവർക്കും പലരും നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഒരു സപ്പോർട്ടീവ്, അതാണ് സപ്പോർട്ടാണ് എല്ലാത്തിലും പുറകോട്ട്. രാഷ്ട്രീയവും അങ്ങനെ ഓരോ രീതി എല്ലാവർക്കും അറിയാം. പൊളിറ്റീഷ്യൻസ് എല്ലാത്തിലും പൊളിറ്റിക്കൽ പല രീതിയിൽ ഇങ്ങനെ ഇൻട്രാക്ഷൻസ് വരുന്നതും കൈകാര്യം കിട്ടുന്ന അവഗണന, അവർക്ക് കിട്ടുന്ന മെഡൽ അച്ചീവ്മെൻ്റ് എന്തെങ്കിലും നേടി അവർക്ക് കിട്ടുന്ന ഒരു ജോലിയുടെ കുറവ്, ജോലി സാധ്യതയിലേക്ക് അംഗീകാരം, ക്യാഷ് പ്രൈസ്, അങ്ങനെ കുറേ കാര്യങ്ങൾ അവരെ ഇങ്ങനെ ഇതാക്കുന്നുണ്ട്. പല ഒരുപാട് ടാലൻറ്റഡ് ആയിട്ടുള്ള നമ്മുടെ നാട്ടിലെ പ്ലെയേഴ്സെല്ലാം ബാക്കി കേരളത്തിന് പുറത്ത് പല വേറെ ക്ലബ്ബുകൾ സ്റ്റേറ്റിന് വേണ്ടി മത്സരിക്കുന്നുണ്ട്, റെപ്രസെൻറ്റ് ചെയ്ത് അവർ ഇന്ത്യയെ കളിക്കുന്നു. അങ്ങനെ മെഡൽ നേടിയിട്ട് അവർക്ക് കേരളത്തിന് പുറത്ത് പിന്നെയും കുറെ കൂടെ കിട്ടുന്നുണ്ട്. ഹരിയാനയാണ് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ സ്പോർട്സിനെ സപ്പോർട്ട് ചെയ്യുന്നൊരു നാട്. ഇപ്പം നമ്മുടെ നാട്ടിൽ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത ഉണ്ടെങ്കിൽ ഇങ്ങനെ കോട്ടയം സ്റ്റേഡിയം വളരെ മോശമായിട്ട് ഇപ്പം കിടക്കുന്നൊരവസ്ഥയാണ്. ഇതെല്ലാം നോക്കി നടത്താനുള്ള ആൾക്കാരും വേണ്ട ആൾക്കാരെല്ലാം ഉണ്ടായിട്ടും എന്തുകൊണ്ട് ഈ ഒരവസ്ഥയിലേക്ക് പോകുന്നു എന്ന് പറയുമ്പം നമ്മുടെ നാട്ടിലെ ഇത് നോക്കി നടത്തേണ്ട ആൾക്കാർ തന്നെയാണ് ഇതിന് ഒരു മുൻകൈ എടുത്ത് മുന്നിലേക്ക് വരേണ്ടതെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. ഓരോ കുട്ടികളും എല്ലാവരും യുണീക്കാണ്. ചില കുഞ്ഞു കുട്ടികളെയും എല്ലാവരെയും എനിക്ക് എൻ്റെ അക്കാഡമിക് സെക്ഷനിലൊക്കെ എനിക്ക് കുറേ വിഷമങ്ങളുണ്ടായിട്ടുണ്ട്. നിനക്കത് അതിന് കഴിവില്ല, ഇതിന് കഴിവില്ല. പക്ഷേ നമുക്ക് നമ്മുടെ കഴിവുകളും ഇഷ്ടങ്ങളെല്ലാം മനസ്സിലാക്കി നമ്മളൊപ്പം നിൽക്കുന്ന ഒരു ടീച്ചേഴ്സോ പേരൻസോ ഫാമിലിയോ അല്ലും കുറേ കുറച്ച് പേരുണ്ടാവും. അപ്പം ഞാൻ ഇനി വരുന്ന കുട്ടികളോടും ബാക്കിയുള്ള എല്ലാവരും ഫ്രണ്ട്സിനോടും എല്ലാവരും പറയാൻ ആഗ്രഹിക്കുന്നത്, നമ്മളൊന്നിലും ഒരു കാര്യത്തിലും നമ്മൾ മോശമല്ല. നമ്മളിപ്പം എവിടെയെങ്കിലും തോറ്റാലും നമ്മളത് പിന്നെയും അവിടെ തോറ്റു എന്നുള്ള രീതിയിൽ ഇട്ടിട്ട് പോകുക നിർത്തമല്ല. നമ്മൾ തോക്കും. പക്ഷേ നമുക്ക് തോക്കാൻ ഇനി അവസരങ്ങളുണ്ടാകും. പക്ഷേ ജയിക്കുക എന്നുള്ളത്, നമ്മൾ തോറ്റു കഴിഞ്ഞാൽ അത് അവിടെ നിർത്തുമല്ല. നമ്മൾ പിന്നെയും മുന്നോട്ട് ചെയ്തുകൊണ്ടിരിക്കുക, വർക്ക് ചെയ്യുക. നമുക്ക് മാത്രമേ നമ്മുടെ ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളും എന്താണെന്ന് അറിയത്തുള്ളൂ. എല്ലാവരും നമ്മുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി മാത്രം വർക്ക് ചെയ്യുക, മുന്നോട്ട് പോവുക, ദൈവത്തെ വിശ്വസിക്കുക. എല്ലാം ദൈവം ഒരു ദിവസം നമ്മുടെ ഈ വർക്കിനും കഷ്ടപ്പാടിനെല്ലാം റിസൾട്ട് ഉണ്ടാകും. ചിലപ്പം ഒരു ദിവസം കൊണ്ടോ ഇല്ല രണ്ട് ദിവസം കൊണ്ടോ അല്ലെങ്കിൽ ഒരാഴ്ച കൊണ്ടോ ഒരു മാസം കൊണ്ടോ ചിലപ്പോൾ 1 ഇയറോ 2 ഇയറും കൊണ്ടൊന്നും ഒരു റിസൾട്ട് ഉണ്ടാവില്ല. പക്ഷേ അതിന് എത്രത്തോളം എഫേർട്ട് നമ്മൾ എടുക്കുന്നു, അത്രത്തോളം ടൈം സ്പെൻഡ് ചെയ്യുന്നു, അവിടെയാണ് നമ്മൾ ആ ഗ്രൈൻഡ് ചെയ്ത് ആ പീക്ക് ലെവലിൽ എത്തിക്കുമ്പോഴേ നമുക്ക് അതിലേക്ക് നമുക്ക് സക്സസിലേക്ക് എത്തത്തുള്ളൂ. എന്തൊക്കെ വിഷമങ്ങളുണ്ടായാലും എല്ലാവരും നന്നായി ഹാപ്പിയായി വർക്ക് ചെയ്യുക. നിങ്ങളുടെ സക്സസ് നിങ്ങളെ തേടി ഒരു ദിവസം എത്തും.